Sir, ഞങ്ങള് 2000 സ്ക്വയർ ഫീറ്റ് ടൈൽ എടുത്തു. ഇതിന് എത്ര കിലോ അഡ്ഹസീവ് ആയിരിക്കും വേണ്ടി വരുന്നത്? ശരിക്കും ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും എനിക്ക് വരുന്ന ഒരു കോളാണ്. ഈ കോളിന്റെ ആധാരത്തിലാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. വെൽക്കം ടു എവി ടൈൽസ് ആൻഡ് സാനിറ്ററി കൊല്ലം. കൊല്ലത്ത് ക്വാളിറ്റി ടൈൽസും ക്വാളിറ്റി സാനിറ്ററി വെയറും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല സ്ഥാപനം. 2000 സ്ക്വയർ ഫീറ്റ് ടൈൽ നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വിരിക്കാൻ എത്ര അഡ്ഹസീവ് വേണമെന്ന് വെച്ചാൽ അതിനൊരു തംബ് റൂൾ ഉണ്ട്. തംബ് റൂൾ എന്തുവാന്ന് വെച്ചാൽ ഒരു സ്ക്വയർ ഫീറ്റ് 1 കിലോ അഡ്ഹസീവ്. ആസ് സിമ്പിൾ ആസ് ദാറ്റ്. ഐഡിയലി ഫാക്ടറി കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ടെസ്റ്റിംഗ് കണ്ടീഷൻസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ സർഫേസ് പക്കാ ലെവലാണ്, ടൈൽ പക്കാ ലെവലാണ്, ഒരു കുഴപ്പമില്ല, ജസ്റ്റ് ഒട്ടിച്ചാൽ മാത്രം മതിയെങ്കിൽ നമുക്ക് 1 കിലോയ്ക്ക് 1.75 സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടും. പക്ഷേ നമുക്കറിയാം നമ്മുടെ സിവിൽ വർക്കിന്റെ അവസാന ഘട്ടമായ പ്ലാസ്റ്ററിംഗ് ഇതിനകത്തെല്ലാം കണപ്പുകേട് കാണും. ഭിത്തിയിൽ ലെഫ്റ്റ് ടു റൈറ്റും കണപ്പുകേട് കാണും, താഴെ നിന്ന് മേളിലോട്ടും കണപ്പുകേട് കാണും. ഇതെല്ലാം കറക്റ്റ് ചെയ്ത് വരുമ്പം ജനറലി ഒരു 90% വീടുകളിലും നമുക്ക് 1 കിലോയ്ക്ക് 1 സ്ക്വയർ ഫീറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. സോ 1.75 കടലാസിൽ കവറേജ് ഉണ്ട്. റിയൽ വേൾഡിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കവറേജ് 1 സ്ക്വയർ ഫീറ്റിന് 1 കിലോഗ്രാം ആണ്, അല്ലെങ്കിൽ 1 കിലോഗ്രാം അഡ്ഹസീവിന് നിങ്ങൾക്ക് 1 സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടും. സോ മൊത്തം നിങ്ങളുടെ വീട്ടിൽ 3000-3500 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ 3500 കിലോ അഡ്ഹസീവ് വേണ്ടി വന്നേക്കാം. ഇനി ഇതിലും കുറയും കവറേജ്. അതെങ്ങനെയാന്ന് വെച്ചാൽ കണപ്പുകേട്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കണപ്പുകേട് ഉണ്ട്. ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലോട്ട് വരുമ്പം ഈ സൈഡ് 1 സെന്റിമീറ്റർ അകത്തോട്ട് നിൽക്കുവാണെങ്കിൽ കോഴ്സ് ആ ഗ്യാപ്പ് നമുക്ക് അഡ്ഹസീവ് വെച്ച് ഫിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ആ കേസിൽ ഈ കവറേജ് 1 സ്ക്വയർ ഫീറ്റിന് 1.5 കിലോ വരെ പോകാം. സോ ഇറ്റ് ഓൾ ഡിപെൻഡ്സ്. ബട്ട് ഈ എപ്പിസോഡ് ഡീറ്റെയിൽ പോകാനുള്ളതല്ല, തംബ് റൂൾ തരാനുള്ള എപ്പിസോഡാണ്. സോ തംബ് റൂൾ ഈസ് 1 കിലോഗ്രാം 1 സ്ക്വയർ ഫീറ്റ്.